ഗർഭാശയം മുഴുവൻ നീക്കം ചെയ്യാൻ ഏഴ് തവണ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതി ഇപ്പോഴും തീരാവേദനയിലാണ്. പത്തനാപുരം വാഴപ്പാറ സ്വദേശി ഷീബയ്ക്കാണ് ഈ ദുരവസ്ഥ. ഡോക്ടർമാരുടെ അനാസ്ഥയാണ് ഷീബയുടെ ദുരിതത്തിന് കാരണമെന്ന് കെ ബി ഗണേഷ് കുമാർ എം എൽ എ ഇന്നലെ നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. ആ സ്ത്രീ ഇപ്പോഴും വയറ് തുറന്നില്ല, പഴുപ്പ് പുറത്തേക്ക് ഒഴുകയാണ്. ഇവരെ എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഒടുവിൽ ഇപ്പം വീണ്ടും ഒരു സർജറിക്ക് സൂപ്രണ്ട് ഏർപ്പാട് ചെയ്യും. അവർ ജീവനും കൊണ്ട് പേടിച്ച് വീട്ടിലേക്ക് ഓടിയിരിക്കുക. ഇത് നമുക്ക് ആരോഗ്യവകുപ്പിനെ അഭിമാനം, ബഹുമാനപ്പെട്ട മന്ത്രി അറിയുന്നില്ലെങ്കിൽ ഇത്തരം ആളുകളെ ജനങ്ങൾ ഇടിക്കുന്നുണ്ടെങ്കിൽ ഒരു തെറ്റും പറയാനാകത്തില്ല. വാക്കുകളിൽ വിവരിക്കാനാവില്ല ഷീബയുടെ ദുരിതം. ഒരു വർഷത്തിനിടെ വിവിധ ആശുപത്രികളിലായി ഏഴ് ശസ്ത്രക്രിയകൾ. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ വയറുവേദനയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഗർഭാശയം മുഴ കണ്ടെത്തിയത്. അത് നീക്കം ചെയ്യാൻ ആദ്യം സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തി. ഒന്നര മാസത്തിന് ശേഷം രോഗം ഭേദമാകാതെ വന്നതോടെ വീണ്ടും ശസ്ത്രക്രിയ. വീണ്ടും വേദനയാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി. ഇവിടെ മാസങ്ങളിലെ ഇടവേളകളിൽ അഞ്ച് ശസ്ത്രക്രിയകൾ. ഏഴ് ശസ്ത്രക്രിയകൾക്കൊടുവിൽ ഷീബയ്ക്ക് തീരാവേദനകൾ മാത്രം. ഈ വയറ് പെരുകി വന്നു. അപ്പം ഞാൻ നോക്കിയപ്പം യൂട്രസ് മുഴ വന്നു. മുഴ കണ്ടിട്ട് CA125 ആയിരുന്നു റിമൂവ് ചെയ്തത്. ഒന്നര മാസം കഴിഞ്ഞപ്പോൾ പഴുപ്പായി, കല്ലിപ്പായി. അപ്പം അവിടെ വീണ്ടും പോയി മാഡത്തിനോട് പറഞ്ഞു. പറഞ്ഞപ്പം അവിടെ അഡ്മിറ്റാക്കി ആൻറ്റിബയോട്ടിക് ഒക്കെ ഇതാക്കി. എനിക്ക് മരുന്ന് പ്രതികരിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഉണങ്ങുന്നില്ല, മുറിവ് ഉണങ്ങുന്നില്ല. അന്ന് മുതൽ മുറിവ് ഉണങ്ങുന്നില്ല. അപ്പം ഈ സ്റ്റിച്ച് പൊട്ടുക, അളിയുക, പഴുപ്പാവുക. അപ്പം ഈ വീണ്ടും വയറ് ഫുള്ള് കല്ലിപ്പാവുക. ഏത് ഭാഗം നോക്കിയാലും അവിടെ പഴുപ്പാണ്. എവിടെ കുത്തി നോക്കിയാലും അവിടെ പഴുപ്പ കല്ലിപ്പാവുക. മെഡിക്കൽ കോളേജിലോട്ട് അവിടെ പോയി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ കീറുക, ഓപ്പൺ ചെയ്തിടുക, പിന്നെയും പഴുപ്പാവുക. രണ്ട് പ്രാവശ്യം കൂടെ തയ്ച്ചു. നിരവധി പരാതികൾ നൽകി, പ്രയോജനമുണ്ടായില്ല. സംഭവത്തെ കുറിച്ച് അന്വേഷിക്കാമെന്ന ആരോഗ്യമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിക്കുകയാണ് ഇപ്പോൾ ഷീബ. മാതൃഭൂമി ന്യൂസ്, കൊല്ലം.